ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പനംപാനിയാണ്. ക്രിസ്ത്യൻ കല്യാണ സദ്യയിൽ സദ്യയെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഡിസേർട്ടാണ് പഴവും പാനി. പനംപാനി ഉണ്ടാക്കുന്നത് കള്ള് വറ്റിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും കള്ള് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാനി ഇന്ന് ഉണ്ടാക്കുന്നത് വീട്ടിലുണ്ടാക്കുന്ന കള്ള് ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ പനംപാനി ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് കള്ളാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഹോം മെയ്ഡ് കള്ള ഉണ്ടാക്കുന്നതിനായിട്ട് തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണ്. മൂന്നോ നാലോ വലിയ തേങ്ങയുടെ വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോ തേങ്ങ പൊടിച്ചിട്ടും ഒരു ബൗളിലേക്ക് എടുക്കുക. എന്നിട്ട് ആ വെള്ളം ടേസ്റ്റ് നോക്കണം. തേങ്ങാവെള്ളം ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല തേങ്ങാവെള്ളം മധുരമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ കള്ള ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവുള്ളൂ. അല്ലാത്ത തേങ്ങാവെള്ളമൊന്നും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. ഈ തേങ്ങാവെള്ളം അരിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കും. അതിലേക്ക് കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർക്കണം. പിന്നീട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം മിക്സിയിൽ. ഇപ്പോൾ മിക്സിയിൽ ഇതെല്ലാം കൂടെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങാവെള്ളം നമുക്ക് ഇനി ഒരു കുപ്പിയിലാക്കി വയ്ക്കാം. നല്ലതുപോലെ കഴുകി ഉണങ്ങിയ കുപ്പിയിലായിരിക്കണം തേങ്ങാവെള്ളം ഒഴിച്ചു വയ്ക്കാനായിട്ട്. ഇനി അത് നമുക്കൊന്ന് എവിടെയെങ്കിലും ഇരുട്ടത്ത് എടുത്ത് വയ്ക്കാം. ഒരു 24 മണിക്കൂർ വയ്ക്കണം. 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കള്ള് റെഡി ആയിട്ടുണ്ട്. ഇനി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. ഉരുളിയാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഉരുളിയിലേക്ക് ഞാൻ 1/2 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് ആ പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോൾ പഞ്ചസാര ചെറുതായിട്ട് ഉരുക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കണം. 1 കപ്പ് വെള്ളമാണ് ഞാൻ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്, 250 ml വെള്ളം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം പഞ്ചസാര ഉരുക്കിയെടുക്കാൻ. ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം നമ്മൾ പഞ്ചസാര എപ്പോഴും. പഞ്ചസാര ഉരുക്കി വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി ലൈറ്റ് കളറായിട്ടുണ്ട്. ഇത് കാരമൽ കളറിലേക്ക് പോകരുത്. ഇനി ഈ സമയമാകുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കും. അപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം ഈ പഞ്ചസാരയിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ വെള്ളം ഒഴിച്ച ഉടനെ നമ്മൾ നോക്കുമ്പോൾ പഞ്ചസാര ആകെ ഇങ്ങനെ കട്ട കെട്ടിയായിരിക്കും ഇരിക്കുന്നത്. കുഴപ്പമില്ല, അത് ഇളക്കിക്കൊണ്ടിരിക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര ഉരുക്കിയെടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ ആ പഞ്ചസാര എല്ലാം ഉരുകി വന്നോളൂ. പഞ്ചസാര ഉരുകി നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കള്ള് ചേർക്കാം. അപ്പോൾ കുപ്പിയിൽ നിന്ന് ഞാൻ കള്ളൊന്ന് അരിച്ച് എടുത്ത് വെച്ചതാണ്. 400 ml കള്ളുണ്ട് ഇത്. കള്ള് ചേർത്ത് വീണ്ടും നല്ലതുപോലെ ചെറിയ തീയിൽ വെച്ച് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ പാനി റെഡിയാണെന്ന് അറിയാനായിട്ട് നമ്മുടെ കൈ കൊണ്ട് പാനിയെ തൊട്ട് നോക്കുക. അപ്പോൾ കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ ആ സമയമാകുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. അതിൽ കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ പാനിയുടെ പാകം തെറ്റിപ്പോകും. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. ഇനി
നമുക്ക് ചൂടോട് തന്നെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് പാനി ഒഴിച്ചു വെക്കണം. ഇനി ഈ പാത്രത്തിലിരുന്ന് പാനി നല്ലതുപോലെ തണുക്കണം. ഇപ്പോൾ പാനി നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയിലാക്കാം. ഇപ്പോൾ കുപ്പി എടുക്കുമ്പോൾ കുപ്പി നല്ലതുപോലെ കഴുകി ഉണക്കിയ കുപ്പിയിലായിരിക്കണം പാനി ഒഴിച്ചു വെക്കേണ്ടത്. ബോട്ടിൽ നല്ലതുപോലെ തുടച്ച് ക്ലീനാക്കി വയ്ക്കാം. അടച്ച് വയ്ക്കാം. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒരു വർഷം രണ്ട് വർഷം ഇരുന്നാലും ഈ പാനി കേടാവില്ല. ബാക്കി കുറച്ച് പാനിയുണ്ട്. ആ പാനിയിലേക്ക് ഞാൻ കുറച്ച് ഏലക്കപ്പൊടി ചേർക്കുകയാണ്. ഒരു പിഞ്ചോ രണ്ട് പിഞ്ചോ ഏലക്കപ്പൊടി മാത്രമാണ് ചേർക്കുന്നുള്ളൂ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ ഏലക്കപ്പൊടി ചേർത്ത് ഈ പാനി ഞാൻ വേറൊരു ബോട്ടിലാണ് ഒഴിച്ചു വെക്കുന്നത്. ഈ പാനി കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കല്യാണ സദ്യയെല്ലാം കഴിഞ്ഞിട്ട് ആ സദ്യ കഴിച്ചാൽ ഇലയിൽ തന്നെയാണ് പാനിയും പഴവും കുഴയ്ക്കുന്നത്. നമ്മൾ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് പരിപ്പ് പായസവും പഴവും പപ്പടവും എല്ലാം കൂടെ കഴിച്ചു വയ്ക്കുന്നില്ല, അതേ സെയിം രീതിയിൽ തന്നെയാണ്. പഴവും പാനിയും കൂടെ കുഴയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പഴങ്ങൾ ചെറുപഴമാണ്. ഞാലിപ്പൂവൻ, പൂവമ്പഴം, അങ്ങനത്തെയൊക്കെയുള്ള ചെറിയ പഴം. ഏത്തപ്പഴവും അതേപോലെ റോബസ്റ്റ് പഴമൊന്നും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. പഴം തൊലി കളഞ്ഞിട്ട് അതിൽ നിന്ന് തന്നെ പഴം ഒന്ന് ഉടച്ചെടുക്കണം. പഴം നല്ലതുപോലെ ഉടച്ചെടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പാനി ഒഴിക്കുന്നത്. പാനി ഒഴിച്ച ശേഷം പഴവും പാനിയും നല്ലതുപോലെ കുഴയ്ക്കണം. ഇപ്പോൾ ആ പഴവും പാനിയും എല്ലാം നല്ലതുപോലെ ഇത് മിക്സായ ശേഷം വേണം നമുക്ക് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഹോംമെയ്ഡ് കള്ളി വെച്ചുണ്ടാക്കിയ നല്ലൊരു പനം പാനിയാണ്. ആ കള്ളിൻ്റെയൊക്കെ ചെറിയൊരു ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട് പാനിയിൽ.